ഈ കാണുന്നത് തിരുവനന്തപുരം അട്ടക്കുളങ്ങര ബൈപ്പാസ് റോഡാണ്. ഇന്നലെ നിർത്താതെ പെയ്ത മഴയിൽ ഇവിടെ മൊത്തം വെള്ളം കയറിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, കടകളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ഇത് കരമനയിൽ നിന്ന് കിഴക്കേക്കോട്ടയിലേക്കും കിഴക്കേക്കോട്ടയിൽ നിന്ന് കരമന ഭാഗത്തേക്കും പോകാനുള്ള മെയിൻ റോഡാണ് ഇത്. റോഡിൻ്റെ രണ്ട് വശത്തും വെള്ളം കയറിയിട്ട് യാത്രയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇരുചക്ര വാഹനങ്ങളിൽ പോകുന്നവർ വളരെയേറെ ശ്രദ്ധയോടുകൂടി വാഹനങ്ങൾ ഓടിച്ചു പോവുക. പല സ്ഥലങ്ങളിലും വലിയ വലിയ കുഴികളുണ്ട് ഈ റോഡിൽ. അപ്പോൾ ടൂ വീലർ ഓടിച്ചു പോകുന്നവർ, കുട്ടികളുമായിട്ടൊക്കെ പോകുന്നവർ വളരെയേറെ ശ്രദ്ധിക്കുക. കണ്ടില്ലേ, റോഡിൻ്റെ ഇരുവശത്തും വെള്ളം കയറി ആകെ ബുദ്ധിമുട്ടായിരിക്കുകയാണ്. ഇവിടെ ഗതാഗതം പൂർണ്ണമായിട്ടും തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിൻ്റെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ ഇരുവശത്ത് ഓടകളുണ്ട്. പക്ഷേ ഓടകളെല്ലാം മിക്കതും അടഞ്ഞ ഓരോ അവസ്ഥയിലാണ്. മാലിന്യങ്ങളൊക്കെ പലരും കൊണ്ടുവന്ന് തള്ളുന്നത് ഈ ഓടയിലാണ്. അപ്പോൾ ഓട അടഞ്ഞിട്ടാണ് ഇത്രയും ഒരു പ്രശ്നങ്ങളിലേക്ക് പോകുന്നതായിട്ടാണ് കാണുന്നത്. ഈ റോഡിലേക്ക് മഴ പെയ്തു നിറയുന്ന വെള്ളത്തിന് പോകാനുള്ളൊരു വഴിയില്ല. ഈ ഓടകളൊക്കെ മാലിന്യങ്ങൾ കൊണ്ട് അടഞ്ഞിരിക്കുകയാണ്. അത് ക്ലീൻ ചെയ്ത് ഈ വരുന്ന മഴവെള്ളത്തിന് പോകാനുള്ളൊരു വഴി തടസ്സം മാറ്റി കൊടുക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ ഭാവിയിൽ പോകുന്നതായിരിക്കും. ഇതാ കണ്ടില്ലേ, രണ്ട് വശത്തും വെള്ളം കയറി നിറഞ്ഞിരിക്കുകയാണ്. ഇത് കരമനയിൽ നിന്ന് കിഴക്കേക്കോട്ടയിലേക്കും കിഴക്കേക്കോട്ടയിൽ നിന്ന് തിരിച്ച് കരമന ഭാഗത്തേക്കും പോകുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു റോഡാണിത്. അപ്പോൾ പരമാവധി ആളുകളൊക്കെ മാലിന്യങ്ങൾ കൊണ്ടുവന്ന് ഓടയിൽ തള്ളാതിരിക്കുക, ഓട ക്ലീനാക്കി വയ്ക്കുക. അപ്പോൾ മഴ പെയ്യുമ്പോൾ ഈ വെള്ളം ഓടയിൽ കൂടി പോകാൻ അനുവദിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് നമ്മൾ പോകുന്നതായിരിക്കും.